Hare Krishna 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 Hare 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 Rama Hare Rama Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Krishna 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 Hare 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 Rama Hare Krishna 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 Hare Krishna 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 Hare Krishna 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 Hare Krishna, Om Namo Bhagavate Vasudevaya. Hare Krishna, Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മൾ ക്ലാസ് തുടങ്ങാണ്. എല്ലാവരും വീഡിയോ ഓണാക്കി വന്നോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അധ്യായം 11. 11-ൽ 2-3 ശ്ലോകം എടുത്തു തോന്നുന്നു അല്ലെ? 8 എണ്ണം വരെ എടുത്തു അല്ലെ? 8 ശ്ലോകം എടുത്തു. വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നത്? എങ്ങനെയാണ്? ഓർമ്മയുണ്ടോ? മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണ് വ്യത്യസ്തമായിരിക്കുന്നത്? അനേകായിരം. അങ്ങനെ ഒന്നല്ല, അനേകായിരം ഒന്നല്ല. ഓർമ്മയുണ്ടോ? വിശ്വരൂപം ഒരു പ്രാവശ്യം കാണും. അതെ, ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചത് ചതുർഭുജധാരിയെ. ഭഗവാന്റെ വിശ്വരൂപം നമ്മള് ആ സമയത്ത് കാണിച്ചു. അത് കഴിഞ്ഞു. അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല വിശ്വരൂപം. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളൊക്കെ എങ്ങനെയാണ്? അതൊക്കെ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്, വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് മറ്റുള്ള ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം ആ ഒരു സമയത്ത് അത് കാണിച്ചു, പക്ഷെ അതിന് പിന്നെ വേറെ നിലനിൽപ്പില്ല. അത് പരവ്യോമത്തിലൊന്നും സ്ഥിതി ചെയ്യുന്നില്ല, അത് കഴിഞ്ഞു അതോടുകൂടി. അതാണ് വിശ്വരൂപം. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങൾ എങ്ങനെയാണ്? നമുക്കറിയാം, പരവ്യോമത്തിൽ വൈകുണ്ഠ ലോകങ്ങളില് സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങൾ. മനസ്സിലായോ? ഈ മറക്കരുത് കേട്ടോ. വിശ്വരൂപം മറ്റുള്ള രൂപം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിശ്വരൂപം അപ്പൊ നമുക്ക് കാണാനായിട്ട് ആരാണോ കാണാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്താണ് വിശ്വരൂപം. അത് കഴിഞ്ഞതോടുകൂടി വിശ്വരൂപം വരുന്നത്. പക്ഷെ മറ്റുള്ള അവതാരങ്ങൾ എങ്ങനെയാണ് ഭഗവാന്റെ? അങ്ങനെയല്ലല്ലോ. വിശ്വരൂപം അപ്പൊ എങ്ങനെയായിരുന്നു? ചതുർഭുജ രൂപമാണോ? വിശ്വരൂപം എങ്ങനെയായിരുന്നു ചോദിച്ചാൽ എന്താ പറയണ്ടേ? വിശ്വരൂപം എങ്ങനെയാണ്? വിശ്വരൂപം എങ്ങനെയാണ്? അതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. വിശ്വരൂപം എങ്ങനെയാ കാണുന്നത്? ഭഗവാന്റെ മുഴുവനും എല്ലാ ഭഗവാനിൽ നിന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട് അത് മുഴുവനും ആ ഭഗവാന്റെ വിശ്വരൂപത്തിൽ കാണും. എവിടെയാ നമ്മൾ ഇതില് ഫസ്റ്റ് പിക്ചർ ഇട്ടോ വിശ്വരൂപത്തിന്റെ? അതായത് ബുക്കിൽ കാണുന്നില്ലേ? എല്ലാവരും കൂടിയിട്ടുള്ള ഇതിന് കാണുന്നില്ല. ശ്രീ രാധാ ഗോവിന്ദ് ജയ്, ശ്രീ പ്രഭുപാദ കി ജയ്. അതായത് നമ്മള് എങ്ങനെ പിക്ചർ ഉണ്ടോ? അതെ, ബുക്കിൽ കാണിച്ചിരിക്കുന്ന കണ്ടില്ല വിശ്വരൂപത്തിന്റെ പിക്ചർ? അതായത് എല്ലാ ദേവി ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ രൂപം. വിശ്വരൂപം എന്ന് പറയുമ്പോ എല്ലാവരും ഉള്ള നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപമാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു എല്ലാ ദേവി ദേവന്മാരും എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വരുന്നത്, എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അതാണ് കാണിച്ചു കൊടുക്കുന്നത് വിശ്വരൂപം. മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
സഞ്ജയ ഉവാച ഏവമുക്ത തതോ രാജൻ മഹായോഗേശ്വര ഹരിഃ ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ സഞ്ജയൻ ഇവിടെ പറയാണ്, ആരോടെ പറഞ്ഞു കൊടുക്കണ സഞ്ജയൻ? ാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനന് വിശ്വരൂപം യോഗേശ്വരനായ കൃഷ്ണൻ കാണിച്ചു കൊടുത്തു, പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഞാൻ വിശ്വരൂപത്തെ കുറിച്ച് പറയാണ്. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തമായിരുന്നു ആ രൂപം. അപ്പൊ ആ രൂപത്തിന് അർജുനൻ കണ്ട ആ രൂപത്തിനെ ഇവിടെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ആര്? സഞ്ജയൻ പറയാണ്. എന്താ പറഞ്ഞ? അർജുനൻ കണ്ട് കൈകള്, കണ്ണുകള്, പ്രപഞ്ചത്തിലെങ്ങുമായി ചിതറിക്കിടക്കുന്ന ഈ ആവിഷ്കാരങ്ങൾ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിച്ചു. കൃഷ്ണന്റെ മഹാപ്രഭാവമാണ് ഇതിന് കാരണം. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ്. ആ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന വിശ്വരൂപത്തെ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അർജുനന് ദർശിക്കാനായിട്ട് സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അർജുനൻ കണ്ട കൈകൾ, കണ്ണുകൾ, മുഖങ്ങൾ, പാദങ്ങൾ ഇവയ്ക്കൊന്നും എണ്ണമില്ലെന്നാണ് പറയുന്നത്. അത്രയും എണ്ണമില്ലാതെ ചിതറിക്കിടക്കുന്നതാണ് എന്താണ് ഭഗവാന്റെ വിശ്വരൂപം. അത് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അർജുനന് കാണാനായിട്ട്, ഒരേ സമയം കാണാനായിട്ട് അർജുനന് സാധിച്ചു. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗാപത്യുത്ഥിത യതീഥാ സദൃശീ സാസ്യാത് ഭാസസ്യസ്യ മഹാത്മനഃ. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അവിടെ എഴുതിയിരിക്കുന്നതല്ല, വേറെയാണ് വായിക്കുന്നത്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവാന്റെ രൂപം. എന്താണ്? 1000 സൂര്യന്മാർ, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശം, അത്രയും പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ ആ പ്രഭാപൂരം എന്ന് പറയാണ്. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ആ ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിനെ അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. കാരണം ധൃതരാഷ്ട്ര ജന്മന തന്നെ അന്ധനാണ്. അപ്പൊ സഞ്ജയൻ ഈ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് പറഞ്ഞു ഫലിപ്പിക്കാനായിട്ട്, ധൃതരാഷ്ട്ര പറഞ്ഞു ഫലിപ്പിക്കാനായിട്ട് പ്രയാസപ്പെടാണ് അവിടെ ആര്? സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സ്ഥാനത്ത് രണാങ്കണത്തിലായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. അപ്പോ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തിന് തുല്യമാണെന്നാണ് ഇവിടെ സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്താമനേകഥാ അപശ്യത്തേവ ദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാനായിട്ട് സാധിച്ചു. അപ്പോ ഈ വിശ്വാത്മകമായ ഭഗവാന്റെ രൂപത്തില് അപരിമേയമായ എന്താണ് പറഞ്ഞത്? പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും അർജുനന് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ആ സമയത്ത് അർജുനൻ മാത്രമാണ് കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകിയത്. അപ്പൊ അതുകൊണ്ട് യുദ്ധത്തില് മറ്റുള്ളവരാരും
കൃഷ്ണന്റെ ഈ വിശ്വരൂപം കാണുന്നില്ല. അപ്പൊ അർജുനന് മാത്രമാണ് ഭഗവാന് ഇപ്പൊ ആ യുദ്ധം നടക്കുന്ന യുദ്ധഭൂമിയിൽ അർജുനൻ മാത്രമല്ല ഉള്ളതില് കുറെ പേരുണ്ട് അവിടെ. പക്ഷെ ആ യുദ്ധഭൂമിയില് ഇത്രയും പേരുണ്ട്. നമുക്കറിയാം 2 സൈന്യത്തിന്റെ സെന്ററിലാണ് ഇപ്പൊ രഥം കൊണ്ട് നിർത്തിയിട്ട് അവിടെയാണ് ഇപ്പൊ ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് നിർത്തിയിട്ടും ആർക്ക് മാത്രമാണ് വിശ്വരൂപം കാണാൻ സാധിക്കുന്നത്? അർജുനന് മാത്രമാണ് കാണാൻ സാധിക്കുന്നത് അല്ലെ. അർജുനന് അവിടെ നടക്കുന്നത് കാണാനായിട്ട് ദിവ്യ സൃഷ്ടി കൊടുത്തത് കൊണ്ട് അർജുനന് കാണാൻ സാധിക്കുന്നു. പക്ഷെ മറ്റുള്ളവർക്ക് ആർക്കും അത് കാണാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ സഞ്ജയനാണ് കാണുന്നത് അല്ലെ. സഞ്ജയനാണ് പിന്നെ കാണുന്നത്. കാരണം ദിവ്യ ചക്ഷുസ് കൊടുത്ത കാരണം സഞ്ജയന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അർജുനന്, പിന്നെ വേറൊരാൾക്കും അവിടെ ഉള്ളവർക്ക് ആർക്കും എന്ത് കാണാൻ സാധിക്കുന്നില്ല? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് കാണിക്കുന്നില്ല. അർജുനന് മാത്രമാണ് ഭഗവാൻ ദിവ്യദൃഷ്ടി നൽകിയത്. അതുകൊണ്ട് അർജുനന് മാത്രമാണ് കൃഷ്ണന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നത്. വേറെ ആർക്കും കാണാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ശരീരം അനേകായിരം ഗ്രഹവ്യൂഹങ്ങൾ ഉൾക്കൊള്ളുന്നതായിട്ട് ആര് കാണാണ് അവിടെ? അർജുനൻ കാണാണ്. തതസ്സവിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനനായി രോമാഞ്ചം പൂണ്ട കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ ദിവ്യദർശനം കിട്ടിയപ്പോ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീതനായി, അതുപോലെ തന്നെ രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യ ആദരങ്ങളുടേതാണ്. ശാസ്ത്രങ്ങളിൽ 12 വിധം മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണൻ. ദിവ്യദർശനം ഉണ്ടായപ്പോൾ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയൊരു മാറ്റം വന്നു. മുമ്പ് അവർ തമ്മിലുണ്ടായിരുന്ന ബന്ധം ഏതായിരുന്നു? ആദ്യം ഉണ്ടായിരുന്ന ബന്ധം ഏതായിരുന്നു? സുഹൃത്ത് ബന്ധമായിരുന്നു അല്ലെ. ഇപ്പോ അർജുനൻ ഭഗവാന്റെ മുന്നില് തല കുനിച്ച് കൈ കൂപ്പി വന്ദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വരൂപിയായിട്ടുള്ള ഭഗവാനെ വാഴ്ത്തുകയാണ്. അപ്പോ ആ ബന്ധം ഏതിന്റെ അല്ല? സുഹൃത്ത് രൂപത്തിലല്ല ബന്ധം വന്നിരിക്കുന്നത്. കൃഷ്ണനെ ഭക്തന്മാർ കാണുന്നത് എങ്ങനെയാണ്? ആശ്ചര്യാദരങ്ങളോടെയാണ്. സകല ബന്ധങ്ങളുടെയും ഉറവിടമായാണ് കാണുന്നത്. ശാസ്ത്രങ്ങളിൽ 12 മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കൃഷ്ണൻ അവ എല്ലാം ഉണ്ട്. 12 മൗലിക ബന്ധങ്ങൾ ഞാൻ നോക്കിയില്ല കേട്ടോ. അതെന്താന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. ഓർമ്മയില്ല എനിക്ക് അതേതാണ്. തതസ്സവിസ്മയാവിഷ്ടോ, ഇതിപ്പോ 14 വായിച്ചതല്ലേ നമ്മ. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറയാണ്, കൃഷ്ണ, അവിടുത്തെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും ഞാൻ കാണാണ്. പിന്നെ അതുപോലെ തന്നെ ആ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനെ കാണുന്നു, താമരപ്പൂവിൽ നിന്നിരുന്ന ബ്രഹ്മാവിനെ കാണുന്നു. പിന്നെന്താ പറഞ്ഞത്? ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ, ഇവയൊക്കെ അർജുനൻ കാണാണെന്ന് പറയുന്നത്. ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. സർപ്പശയുടെ പേര് വാസുകി. വാസുകി എന്ന പേരിൽ മറ്റു സർപ്പങ്ങളും ഉണ്ട്. അപ്പൊ വാസുകിയെ കാണുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ അധസ്ഥാനങ്ങളിൽ ഗർഭോദകശായി ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നു. അപ്പോ അർജുനൻ എവിടെയാണ്? എല്ലാം കാണാണ്. ആ ഭഗവാന്റെ വിശ്വരൂപത്തില്
ഭഗവാന് എല്ലാതും കാണാനായിട്ട് ബ്രഹ്മാവിന്റെ ഇരിപ്പിടം തൊട്ടുള്ള എല്ലാതും ആർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്? അർജുനന് കാണാൻ സാധിക്കുന്നുണ്ട്. തേരിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം സർഗത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള എല്ലാതും ദൃശ്യമായി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം അർജുനന് കാണാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ കരുണ കൊണ്ടാണ് ഇതൊക്കെ കാണാനായിട്ട് അർജുനന് സാധിക്കുന്നത്. അനേക ബഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അല്ലയോ ജഗന്നാഥ എന്ന് പറയുന്നത്, ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. അവയ്ക്ക് അവസാനമോ ആദ്യമോ അന്ത്യമോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്താണ്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് കുറെ എന്താ പറയുക, എല്ലായിടത്തു നിന്നും കുറെ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഇങ്ങനെ വരുന്നതായിട്ട് ആര് കാണാണ്? അർജുനൻ കാണാണ്. കിരീടിനം ഗതിനം ചക്രിനം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ദുർനിരീക്ഷം സമന്താപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എന്താ പറയുന്നത് ഇവിടെ? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ. നമുക്കറിയാം, കണ്ണിലേക്ക് അടിക്കുമ്പോ കണ്ണിന് ഭയങ്കര നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശമാണ് അത്. അങ്ങനെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ ജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോ ചുറ്റും ആ ഭഗവാന്റെ ഈ രൂപമാണ് അർജുനന് കാണാനായിട്ട് സാധിക്കുന്നത്. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതേ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എന്താ പറയുന്ന അർജുനൻ ഭഗവാനെ പറ്റി എന്താ പറഞ്ഞ? ആദിമമായ പരമലക്ഷ്യം, നമുക്കറിയാം, നമ്മളെ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ പരമമായ ലക്ഷ്യം ആരാണ്? നമ്മുടെ ഭഗവാനാണ്. എല്ലാ വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ പറഞ്ഞു, വർണ്ണാശ്രമ വ്യവസ്ഥകളും വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാത്തിന്റെയും ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനിലെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാതും ലക്ഷ്യം അങ്ങാണ്. അതുപോലെ തന്നെ അന്തിമ വിശ്രമ സ്ഥാനം എവിടെ തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനാധിമത്യാന്തമനന്ത വീര്യം അനന്ത ബാഹും ശശിസൂര്യ നേത്രം പശ്യാമി ത്വം തീർത്ഥഹുദാശവക്തം സ്വതേജസാ വിശ്വമിതം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അങ്ങേക്ക് തുടക്കോ അവസാനോ മധ്യം ഒന്നും കാണുന്നില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം എന്ന് പറയുന്നത്, അമേയമായിട്ടുള്ളതാണ്. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും എങ്ങനെയാണ് ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നുണ്ട്. അപ്പോ അത്രയും ഭഗവാന്റെ ഈ വൈഭവത്തെ കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും ആർക്ക് സമാധാനം വരുന്നില്ലാത്ത പോലെയാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഭഗവാന്റെ വിഭൂതികള് നമുക്കറിയാലേ 6 ഐശ്വര്യങ്ങളുണ്ട്. അത് പല സ്ഥലത്തും നമുക്ക് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഭഗവാന്റെ ഐശ്വര്യങ്ങള് ഭഗവാനെ കുറിച്ച് ഭഗവാൻ അങ്ങനെ ഒരു പുരുഷനാണ്, മഹാപുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സ്ഥാപിക്കുക. നമ്മൾ ഈ ഭഗവത്ഗീതയിൽ നമുക്കറിയാലോ ഓരോ പേജിലും എന്താ പറയുന്നത്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് നമ്മൾ മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. ഇപ്പൊ കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിക്കുന്നതും സാഹിത്യപരമായ ഒരു ദൗർബല്യമല്ല എത്രേ. അതൊരു ശാസ്ത്രമതമാണത്. സംഭ്രാന്തിയിലും ആശ്ചര്യത്തിലും വികാരവേശത്തിലും ഒരിക്കൽ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നത് തെറ്റില്ല. അപ്പൊ നമ്മള് ഇവിടെ എല്ലാ സ്ഥലത്തും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചു പോണത് ഒരു തെറ്റല്ല. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ളത് ഇങ്ങനെ സ്ഥാപിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാന് ആദ്യമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല, അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. ഇത് 21-ാമത്തെ ഉണ്ടല്ലേ ദ്യാവ മിനിറ്റ്. ദ്യാവ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവഃ ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ ദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നേരത്തെ നമ്മൾ കണ്ടു ഭഗവാന്റെ ഈ വിശ്വരൂപം കാണാൻ ആർക്കാണ് സാധിക്കുന്നതെന്ന്, അർജുനനാണ് കാണുന്നത് കണ്ടു. ഇവിടെ എന്താ പറയുന്നത്, അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ ദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഈ രൂപം അർജുനൻ മാത്രമല്ല അവിടെ കാണുന്നത്. അതിന് അത് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഇവിടെ എന്താ പറഞ്ഞത്, ദ്യാവാ പൃഥിവോ എന്ന് വെച്ചാല് അനന്തമായി ആകാശത്തിനും ഭൂമിക്കും ഇടയില് സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം. ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയമാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് അവ സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. അപ്പൊ അർജുനൻ മാത്രമല്ല ഇത് കണ്ടതെന്നുള്ളത് ഇവിടെ പറയാണ്. മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് അവ സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യ സൃഷ്ടി സിദ്ധിച്ചവർക്കെല്ലാം ആ യുദ്ധരംഗത്തിൽ ആ രൂപം ദർശിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ആർക്കൊക്കെയാണോ ദിവ്യ ചക്ഷുസ് കിട്ടിയത് അവർക്ക് എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചു. അമിഹി ത്വം സുരസംഘ വിശന്തി കേചിത് ഭീതാ പ്രഞ്ചലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത മഹർഷി സിദ്ധസംഘഃ സ്തുവന്തി താം സ്തുതി പുഷ്കലാഭിയെ. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂത്രങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. രുദ്രാദിത്യ വസവോ യേച്ച സാധ്യ വിശ്വോഷിനൗ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവ യക്ഷാസുര സിദ്ധസംഘ വീക്ഷന്തി ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ
ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. പിന്നെ ഇവിടെ ആരൊക്കെ പറയുന്നത്? പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങൾ കൂടാതെ ആദിത്യന്മാര്, വസുക്കള്, സാധ്യർ, പിന്നെ ആരാണ് പറഞ്ഞ? വസുക്കള്, സാധ്യർ, പിന്നെ വിശ്വദേവന്മാർ, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. രൂപം മഹത്തെ ബഹുവക്ത നേത്രം മഹാബാഹോ ബഹുബാഹുരൂപാദം ബഹൂദരം ദ്രംഷ്ടാകരാളം ദൃഷ്ടേ ലോകാപ്രവിദ്യാദസ്തഥാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദ്രംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ഇവിടെ എന്താ പറയുന്നത്? മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദ്രംഷ്ടകളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ ലോക നിവാസികളും അതുപോലെ തന്നെ ഞാനും എന്താണ് സംഭവിക്കുന്നത്? അസ്വസ്ഥരാകാണെന്ന് ഇവിടെ പറയാണ്. നഭസ്പൃംശം ദീപ്തമനേക വർണം വ്യാത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ടാഹി ത്വാം പ്രവിദ്യാദന്തകരാത്മാ തിദീം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. എന്താ പറഞ്ഞത്? ആകാശം മുട്ടുന്ന അങ്ങയുടെ അനേക വർണ്ണജാലങ്ങളോട് കൂടിയും പിന്നെ അതുപോലെ തന്നെ പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന കണ്ണുകളോട് കൂടിയുമുള്ള രൂപം കണ്ടിട്ട് എന്റെ മനസ്സ് എങ്ങനെ ഉണ്ടാവുന്ന പറഞ്ഞാൽ ഭയം കൊണ്ട് അസ്വസ്ഥനാകാണ്. എനിക്ക് എന്റെ സ്ഥൈര്യത്തിന്റെയോ മനസ്സിന്റെയോ സന്തുലിതാവസ്ഥ നിലനിർത്താനായിട്ട് സാധിക്കുന്നില്ല എന്നിവിടെ പറയേണ്ടത്. ദ്രംഷ്ടാകരാളാനി ചതേ മുഖാനി ദൃഷ്ടൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേന ലഭേച്ഛ ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പൊ ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേന്ന് പറയണത്. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രഷ്ടാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു. ദിഗ്ഭ്രമം സംഭവിക്കുന്നു. അപ്പൊ ദിഗ്ഭ്രമം സംഭവിക്കുന്നു. അപ്പൊ അർജുനന് ആകെ ഇതൊക്കെ കണ്ടിട്ട് എന്താണ്? പേടി വരാണ് ഇപ്പൊ ഇവിടെ. അമീച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തദാസൗ സഹാസ്മദീയൈരപി യോദ്ധമുഖ്യൈ ഭക്താനി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിതി ലഗ്നാ ദശനാന്തരേഷു സദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര് ഭീഷ്മര്, ദ്രോണര്, കർണര് എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതാണ്. പിന്നെ ചിലരുടെ ശിരസ് ആ ദ്രംഷ്ടയ്ക്കൽ കിടന്ന് ചതഞ്ഞരയുന്നതായും കണ്ടു. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മദ്രോണ കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരുമെല്ലാം സംഹരിക്കപ്പെടുന്നതാണ് അദ്ദേഹം കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിക്കപ്പെട്ടു.
ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണന് പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല അർജുന പക്ഷത്തിലെ ചില യോദ്ധാക്കളും കൊല്ലപ്പെടും എന്നുള്ളതുകൊണ്ട് ആർക്കും മനസ്സിലാകാണ്, ഇവിടെ അർജുനന് മനസ്സിലാകാണ്. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി ഭക്താനി ദിവി ജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. അപ്പൊ നദി എപ്രകാരമാണോ സമുദ്രത്തിലേക്ക് പാഞ്ഞൊഴുകുന്നത്, അതുപോലെ ഈ യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായ്കളിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. യഥാദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗഃ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാപി ഭക്താനി സമുദ്രവേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ ഭക്തങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ ഈയാമ്പാറ്റകൾ എപ്രകാരമാണോ വേഗത്തിൽ വന്നിട്ട് കത്തിയെരിയുന്ന തീയിൽ വീണു പോകുന്നത്, അതേപോലെ തന്നെ ഇവിടെ എല്ലാവരും എന്താണ് അങ്ങയുടെ ഭക്തങ്ങളിൽ വീണ് നശിക്കുകയാണ് ചെയ്യുന്നത്. ലേലിഹസ്യേഗ്രസമാന സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലപ്തി തേജോഭിരാപൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്ര പ്രതിബന്ധി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ നിന്ന് കാണപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ആ തേജസ് എന്താ പറഞ്ഞത്, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്ക്കുള്ളിലേക്ക് വിഴുങ്ങുന്നത് കാണാണ്. പിന്നെ അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ കാണപ്പെടാണ്. അപ്പൊ അത്രയും തേജസ് ഉണ്ട് ഭഗവാനെ അവിടെ കാണാനായിട്ട്. നമ്മൾ നേരെ പറഞ്ഞില്ല 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെ. ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവാ പ്രവൃത്തിം. ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അർജുനൻ എന്താ പറയണത്? അർജുനൻ ആദ്യം വിശ്വരൂപം ഇങ്ങനെ കണ്ടു, എല്ലാ ദേവീദേവന്മാരെയൊക്കെ കണ്ടപ്പോ അർജുനന് സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോ എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നത് കണ്ടപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ പറയാണ്, ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ, കാരണം ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് പറഞ്ഞു തരാനായിട്ട് ഇവിടെ പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയ കൃത്പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യോവസ്ഥിത പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെട്ടു പോകും എന്നിവിടെ അർജുനൻ അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഞാൻ ആരാണ്? കാലരൂപത്തിലാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. എല്ലാവരെയും സംഹരിക്കാൻ വന്നിരിക്കുന്ന കാലമാകുന്ന ഞാൻ നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിലും പെട്ട എല്ലാവരും കൊല്ലപ്പെടും എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്ന് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്താലാവും ആ മരണം എന്നേയുള്ളൂ. സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതം അനുസരിച്ച് മറഞ്ഞു പോകണം എന്നത് പ്രകൃതി നിയമം. അപ്പൊ നമുക്കറിയാവുന്നതാണ്, എല്ലാവരും ഭഗവാന് ഭക്ഷണമാകാനുള്ളവരാണ്. എല്ലാവരും എന്താ പറയാ, ഈ ഭൗതിക ലോകത്തിൽ ഉള്ള എല്ലാവരും എന്താണ് ഭഗവാന് ഭക്ഷണമാകാനുള്ളത്. ഇപ്പൊ അർജുനൻ ഈ യുദ്ധഭൂമിയിൽ എടുത്തു കഴിഞ്ഞാൽ അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും അവരെന്ത് ചെയ്യും? അവർ മരണപ്പെടും. അത് വേറൊരു രീതിയിലായിരിക്കും മാത്രമല്ല. ഭഗവാൻ ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് അതേ നടന്നിരിക്കും എന്തായാലും ഭഗവാൻ. കാരണം ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീത് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇച്ഛിക്കുന്നത് എന്തായാലും നടന്നിരിക്കും. അപ്പൊ അർജുനൻ അതിനൊരു കാരണമാകുന്നേ ഉള്ളൂ. എന്തായാലും അത്
നടക്കുക എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമാണത്. തസ്മാത് ത്വമുത്തിഷ്ഠ യശോലഭസോ ജിത്വാ ശത്രുൻ പുംക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ ദിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. അപ്പൊ അർജുനനോട് പറയാണ് സവ്യസാചിൻ. സവ്യസാചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പ് ചെയ്യുന്നതിൽ അതിവിദഗ്ധനായതുകൊണ്ടാണ് സവ്യസാചി എന്ന് പറയുന്നത്. നീ ഇവിടെ ഒരു കാരണം മാത്രമേ ആകുന്നുള്ളൂ, നിമിത്തം മാത്രമേ ആകുന്നുള്ളൂ. നീ എന്ത് ചെയ്യാനായിട്ട് പറയണത്? എഴുന്നേറ്റ് പൊരുതി യുദ്ധം ചെയ്ത് എഴുന്നേറ്റ് പൊരുതാനാ പറയണത്. കാരണം നീ എന്ത് നേടാനാ പറയണത്? പൊരുതി യശസ് നേടാൻ. കാരണം ഭഗവാൻ ഓൾറെഡി ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു. അപ്പൊ അർജുനൻ അവിടെ ആക്ട് ചെയ്ത അർജുനൻ എന്ത് കിട്ടും? അതിന്റെ ക്രെഡിറ്റ് അർജുനന് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരൊക്കെ മുന്നേ കൊന്നു കഴിഞ്ഞു, അപ്പൊ നീ എന്ത് ചെയ്യാ? നീ ഒരു ആയുധമായി നിന്നുകൊണ്ട് നീ അതൊന്ന് ചെയ്താൽ മാത്രം മതി എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. സവ്യസാചി, അമ്പ് ചെയ്യുന്നതിൽ അതിവിദഗ്ധനാണ് അർജുനൻ, അതുകൊണ്ട് സവ്യസാചിൻ എന്ന് പറയുന്നു. നിമിത്ത മാത്രം, ഒരു ഉപകരണം മാത്രമാണ് ആരിവിടെ? അർജുനൻ. ഭക്തരായ ജീവാത്മാക്കൾക്ക് സ്വമേധയാ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തി പോരുന്നവനത്രേ ഏറ്റവും ബുദ്ധിമാൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ള എല്ലാവർക്കും തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാനുള്ള അവസരം ഭഗവാൻ പല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ കണ്ടെത്തി നമുക്ക് ഏത് വഴിയാണോ വേണ്ടത് അത് നമ്മൾ തെരഞ്ഞെടുത്ത് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പൊ ആ ഭഗവാന്റെ പരിപാടി എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ആര്? ബുദ്ധിമാന്മാരെന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയന്ദ്രതം ച കർണം തഥാന്യാനപി വ്യോധ വീരാൻ മയാ ഹസ്താത്വം ജഹിമാമൃതി പ്രതിഷ്ഠ യുദ്ധ്യസ്യ ജേതാസി രണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഇവരൊക്കെ എന്നെ കൈകൊണ്ട് ഇവരൊക്കെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇവരെ കൊല്ലുന്നതോർത്ത് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ എന്ത് ചെയ്താൽ മാത്രം മതി? പൊരുതിയാ മാത്രം മതി, ശത്രുക്കളൊക്കെ തന്നെ തോറ്റുപോകുമെന്നോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറ്റുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച് അവ നിർവഹിക്കുന്നതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിൽ ഇവിടെ പ്രവർത്തിക്കേണ്ട രീതിയിലുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്. സഞ്ജയ ഉവാച ഏതശ്രുത്യ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കുരീതി നമസ്കൃത്യ ഭൂയ ഏവാഹ കൃഷ്ണം സാഗദ്ഗതം പീത പ്രണമ്യ. സഞ്ജയൻ പറഞ്ഞു ധൃതരാഷ്ട്രോട്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറവുകൊണ്ട് വീണ്ടും വീണ്ടും കൈ കൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് അർജുനൻ ആകെ പ്രയാസത്തില് ഇടറുന്ന സ്വരത്താലെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയാണ്. അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകൃത്യ ജഗത് പ്രകൃഷ്യത്യനുരജ്യതാച്ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ചാസിദ്ധ സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാകുന്ന സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇതും ഉചിതം തന്നെ. അപ്പൊ എന്താ പറഞ്ഞത്? അങ്ങയുടെ തിരുനാമങ്ങൾ ലോകത്തെ എല്ലാവരും എന്താണ് ആനന്ദഭരിതമാക്കി തീർക്കാണ് ചെയ്യുന്നത്. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ എന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്.
ഇങ്ങനെ രണ്ടു കൂട്ടരിലും വ്യത്യസ്ത പ്രകടനങ്ങൾ ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. പ്രവർത്തനം ഏത് വിധത്തിലായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ പരമപുരുഷൻ ചെയ്യുന്ന പ്രവർത്തികളെ ആര് വാഴ്ത്താണ് പറഞ്ഞത്? ഭക്തന്മാരെപ്പോഴും വാഴ്ത്തിക്കൊണ്ടിരിക്കും. കാരണം ഭക്തന്മാർക്ക് ഗുണമുള്ള കാര്യങ്ങളായിരിക്കും ആര് ചെയ്യുന്നത്? ഒരു ഭഗവാൻ ചെയ്യുന്നത്. സമയം എന്തോയി? തസ്മാച്ചതേന നമരേൻ മഹത്മാൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസദപരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. എന്താ പറഞ്ഞ? ബ്രഹ്മാവിന്റെ സൃഷ്ടി നടത്തുന്ന ബ്രഹ്മാവിനെ ആരാണ് സൃഷ്ടിക്കുന്നത്? ഭഗവാനാണ്. ബ്രഹ്മാവിന് എന്നിട്ട് ആദിജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നതും ഭഗവാനാണ്. എങ്കിലും എന്തുകൊണ്ട് ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? എന്തുകൊണ്ടാണ് അവരാരും ഭക്തിപൂർവ്വം ഭഗവാനെ പ്രണമിക്കാത്തത്? അതിലില്ലാത്തവരും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. എന്നിട്ടും എന്തുകൊണ്ട് അങ്ങയെ ആരും പ്രണമിക്കുന്നില്ല എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. മഹാത്മാ, ഭഗവാന്റെ മഹാമനസ്കതയും അപരാധയും. അനന്തൻ, ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെ ഇല്ല. ദേവേശൻ, സർവ്വദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ. അക്ഷരം, ഈ ഭൗതിക സർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനാണ്. അതാണ് ഭഗവാന്റെ ഗുണങ്ങൾ. ഭഗവാൻ മഹാത്മാണ്, അനന്തനാണ്, ദേവേശനാണ്, അക്ഷരമാണ്. അക്ഷരം വെച്ചാൽ ഒരിക്കലും നശിക്കാത്തതാണ്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഭഗവാനെ പറ്റി പറയുന്നത്. അപ്പോ ഭഗവാൻ അത്രയും കാരുണ്യവാനായിട്ടുള്ള ഭഗവാനെ പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ആരും എന്ത് പറയണത്, ആരും വണങ്ങാത്തത്, ആരും ആദരിക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്. അതായത് എല്ലാവരും ഭഗവാനെ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞു, നമ്മൾ മഹാപുരുഷനായിട്ട് ഭഗവാനെ കാണുന്നതിന് പകരം ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? ചരിത്ര പുരുഷനായിട്ടാണ് ഭഗവാനെ കാണുന്നത് കുറെ പേര്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് ഇല്ലാത്തത് കൊണ്ടാണ്. ത്വമാദിദേവ പുരുഷ പുരാണ സമസ്യം വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. അറിയേണ്ടതെല്ലാം ഭഗവാനെ കുറിച്ചാണ്. പിന്നെ അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അറിയുന്നതും ഭഗവാനെ കുറിച്ച് തന്നെയാണ് അറിയേണ്ടത്. പിന്നെ ത്രിഗുണങ്ങളുടെ അതീതമായിട്ടുള്ള അഭയസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നിധാനം എന്നതുകൊണ്ട് സർവ്വ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നുവെന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും ഭഗവാൻ അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേത്താവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വായുർ നമോക്തിർ വരുണാശാങ്ക പ്രജാപതി സ്വം പ്രപിതാമഹാശ്ച നമോ നമസ്തേ തു സഹസ്രകൃത പുനശ്ച ഭൂയോപി നമോ നമസ്തേ. ഭഗവാനെ സ്വയം സംബോധന ചെയ്യാൻ കാരണം വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും ഒന്നിലേറെ തവണയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെയാണ്. 1000 തവണ അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളു. അപ്പൊ ഇവരൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ അർജുനൻ.
കാരണം ഭഗവാൻ ഇവിടെ നിന്നാണ് പ്രപിതാമഹൻ എന്നാ പറയുന്നത്. അപ്പൊ നമുക്കറിയാം പ്രപഞ്ചത്തിൽ ആദ്യ പിതാവായിട്ടുള്ള ആദ്യം ബീജം പ്രദാനം ചെയ്താലാണ് ആദ്യ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന് ബീജം പ്രദാനം ചെയ്തത് ഭഗവാനിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് പിതാവാണ്. അപ്പൊ നമ്മൾ പ്രപഞ്ചത്തിന്റെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് ആര്? കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ പ്രപിതാമഹൻ എന്നും ആരെ സംബോധന ചെയ്യാം? കൃഷ്ണനെ സംബോധന ചെയ്യാം. ഈ നാളെടുക്കുക അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ അനന്തകോടി ജയ ഗുരുദേവ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇതിലൊരു 1-2 ഡൗട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ക്വസ്റ്റ്യൻസ് നോക്കിട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ കണ്ടോ? കണ്ടു. ക്വസ്റ്റ്യൻ കണ്ടു. ക്വസ്റ്റ്യൻസ് എന്തൊക്കെയായിരുന്നു? നമ്മുടെ ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? തൊട്ട് കിട്ടിയോണ്ട് അല്ലെ. ആ രൂപം എങ്ങനെയായിരുന്നു വിവരിക്കാൻ പറഞ്ഞ നമ്മൾ എന്താ പറയണത്? അത് അനേകായിരം സൂര്യന്മാർ ഒരുമിച്ച് അത് പറയുന്നത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പറയാം അനേക വക്ത നയനം, അനേകാത്ഭുത ദർശനം, കുറെ എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആ രൂപത്തെ വിവരിക്കാൻ പറയുമ്പോൾ അങ്ങനെ പറയാം. പക്ഷെ അതിനെ എന്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് നമുക്ക് പറയാം. അതാണ് പറഞ്ഞത്. അനേകായിരം പ്രഭാപൂരിയോട് ഉപയോഗിച്ചിരിക്കുന്നെന്ന് പറയാം നമുക്ക്. ഉഗ്രമൂർത്തിയായി മാറിയ കാലസ്വരൂപത്തിന്റെ ദൗത്യം എന്തായിരുന്നു? എന്തിനാണ് കാലരൂപത്തിൽ ഭഗവാൻ അവതരിച്ചത്? അത് യുദ്ധഭൂമിയില് മറ്റുള്ള പാണ്ഡവരൊഴിച്ചുള്ള മറ്റുള്ളവരെയൊക്കെ കൊല്ലുക എന്നുള്ള ദൗത്യവുമായിട്ടാണോ? ഈ ജനങ്ങളെയെല്ലാം സംഹരിക്കാൻ വേണ്ടിയിട്ട്, ഈ യുദ്ധഭൂമിയിലുള്ള ജനങ്ങളെല്ലാം സംഹരിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാലരൂപത്തിൽ ഭഗവാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. 32ാമത്തെ ശ്ലോകത്തില് കാലരൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നതാണ്. ഈ യുദ്ധഭൂമിയിലുള്ള എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാലരൂപത്തിൽ ഭഗവാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴിച്ച് പാണ്ഡവരൊഴികെയുള്ള ബാക്കി എല്ലാവരെയും. 2 ആയിട്ടുള്ളൂ അല്ലെ? അതെ. ബാക്കിയായിട്ടില്ല.